നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യാനായിട്ട് അവരെ ഇങ്ങനെ തല അവർ പുറത്തേക്ക് ഇടുന്ന മാതിരിയൊക്കെ നമ്മൾ കുറേ വൈറൽ വീഡിയോസ് കണ്ടിട്ടുണ്ട്. 10 മിനിറ്റിനുള്ളിൽ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്ന ചൂടെന്ന് പറയുന്നത് 110 ഡിഗ്രി സെൽഷ്യസ്. ചാടിപ്പോയ സമയത്ത് കൈ ഇങ്ങനെ കുത്തി വീണു. പക്ഷേ നമുക്കത് എത്രയായിട്ടും ജോയിൻ ചെയ്യാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് ആ കൈ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യേണ്ടി വന്നു. വണ്ടി സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള കാറിൽ ഒരിക്കലും നമ്മൾ പെറ്റ്സിനെ ഒറ്റയ്ക്ക് നിർത്താൻ പാടില്ല. വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ ഡോഗ് പാരൻസും ഇവരോട് ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്സുകളുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ മനഃപൂർവ്വം ഇവരോട് ചെയ്യുന്നതല്ല, നമുക്ക് അറിയാത്തത് കൊണ്ട് നമ്മൾ ചെയ്തു പോയിട്ടുള്ള മിസ്റ്റേക്സുകളാണ്. അപ്പോൾ ഇതിൽ പല കാര്യങ്ങളും ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തെറ്റാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാനും അത് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ നിങ്ങളിതിൽ എന്തൊക്കെ മിസ്റ്റേക്സുകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കേൾക്കുമ്പോൾ മനസ്സിലാവും. അപ്പം നമുക്ക് ആ ടോപ്പിക്കിലേക്ക് പോവാം. മിസ്റ്റേക്ക് നമ്പർ 1, നമ്മുടെ ഈ ഡോഗ്സ് എന്ന് പറയുന്നത് അവരെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യം ഒരു ഗ്രൂപ്പായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഒരു ഡോഗിനെ അഡോപ്റ്റ് ചെയ്ത് നമ്മൾ വളർത്താനായിട്ട് നോക്കുമ്പം നമ്മൾ ഒരിക്കലും അവരെ ഒറ്റയ്ക്ക് നിർത്താൻ പാടില്ല. അതായത് ഇപ്പോൾ ചില ആൾക്കാരുണ്ട്, നമുക്ക് പേഴ്സണലി ഭയങ്കര ടെൻഷൻ ഉണ്ടാവും, ഭയങ്കര സ്ട്രെസ് ഉണ്ടാവും. ആ സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇവരെ ഇഗ്നോർ ചെയ്യും. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതായത് ഇവരെ മൈൻഡ് ചെയ്യാണ്ടിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇവർക്കത് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കും. കാരണം എന്താണ്, ഇവർ നമ്മളടുത്തേക്ക് വരുമ്പം ഇവരൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും മനസ്സിൽ. അപ്പോൾ ഇവരുടെ ഫ്രണ്ടായിട്ടും ഇവരുടെ പാരൻ്റായിട്ടും ഇവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് ഇവർ നമ്മളെയാണ് മനസ്സിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഒരു നിമിഷം പോലും അവരെ നമ്മൾ ഒറ്റപ്പെടുത്താനായിട്ട് പാടില്ല. രണ്ടാമത്തെ മിസ്റ്റേക്കാണ് ഇത്, നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് കേട്ടോ. അതായത് ഈ കാറിൽ ഇവരെയും കൊണ്ട് ട്രാവൽ ചെയ്യുന്ന സമയത്ത് വിൻഡോസ് ഓപ്പൺ ചെയ്ത് വെക്കും. ഇത് നമ്മൾ കൂടുതലും ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യാനായിട്ട് അവരെ ഇങ്ങനെ തല അവർ പുറത്തേക്ക് ഇടുന്ന മാതിരിയൊക്കെ നമ്മൾ കുറേ വൈറൽ വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഇത് നമ്മൾ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് 2 കാരണമാണ്. ഇത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഒരു റീസൺ എന്താണ് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ കാരണം, ഡോഗ്സ് എന്ന് പറയുമ്പം അവരുടെ ഏറ്റവും വലിയൊരു കഴിവാണ് സ്മെല്ല് ചെയ്യാനുള്ള സെൻസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ ഈ തല പുറത്തേക്ക് ഇടുന്ന സമയത്ത് ഈ റോഡിലൂടെ അല്ലെങ്കിൽ നമ്മൾ ട്രാവൽ ചെയ്യുന്ന ആ ഏരിയയിൽ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള സ്മെല്ലുകൾ ഇവരുടെ ബ്രെയിനിലേക്ക് കിട്ടും. അപ്പം ചില ഡോഗ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സ്മെല്ലിനോട് ഭയങ്കര അട്രാക്ഷൻ തോന്നിയിട്ട് അവർ ഓൺ ദ സ്പോട്ട് കാറിന്നെടുത്ത് ചാടാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അത് വളരെ ഡേഞ്ചർ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇവർ തല പുറത്തേക്ക് ഇടുമ്പം നമ്മൾ കാർ ഓടിക്കുന്ന ആ ഒരു സ്പീഡിൽ ഈ കാറ്റ് വന്നിട്ട് ഈ ചെവിയിൽ ഇങ്ങനെ അടിക്കും. ആ ചെവിയിൽ അടിക്കുമ്പോൾ ഇവർക്ക് ഇയർ പ്രോബ്ലംസ് ഉണ്ടാക്കും, കേൾവിക്കുറവ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനൊരു കാരണം കൊണ്ടുണ്ട്. ഇതേപോലെ തന്നെ പറയേണ്ട മറ്റൊരു സംഭവമാണ് ഈ അടച്ചിട്ട കാറിൽ, അതായത് AC ഇല്ല, വിൻഡോസ് എല്ലാം ക്ലോസ് ചെയ്ത് വണ്ടി സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള കാറിൽ ഒരിക്കലും നമ്മൾ പെറ്റ്സിനെ ഒറ്റയ്ക്ക് നിർത്താൻ പാടില്ല. അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫുൾ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു കാറിൻ്റെ ഉള്ളിൽ നമ്മളിരുന്നാലും ഇവരിരുന്നാലും 10 മിനിറ്റിനുള്ളിൽ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്ന ചൂടെന്ന് പറയുന്നത് 110 ഡിഗ്രി. നമുക്ക് താങ്ങാൻ പറ്റാത്തൊരു ചൂടാണ്. അപ്പോൾ നമ്മൾ എത്രത്തോളം വേർക്കുന്നോ അതേ പ്രശ്നങ്ങൾ തന്നെ ഇവർക്കും ഉണ്ടാവും. അപ്പോൾ അവർക്ക് ആ ഹീറ്റ് കാരണം പലതരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് വരും. അവർ ഫെയിൽ ചെയ്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഡീഹൈഡ്രേഷൻ സംഭവിക്കാം. അങ്ങനെയും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതും നമ്മൾ ഒഴിവാക്കണം. ഈ ട്രാവൽ ചെയ്യുന്ന സമയം ഈ കാറിൻ്റെ കാര്യം പറയുന്നത് പോലെ തന്നെ ഈ ഒരു സമയത്ത് പറയേണ്ട വേറൊരു കാര്യമാണ്, ബൈക്കിൽ മുകളിൽ ഇവരെ ഇരുത്തിയിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുക, അല്ലെങ്കിൽ കെട്ടിയിട്ടിട്ടൊക്കെ ട്രാവൽ ചെയ്യുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതും ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലാണ്. നിങ്ങൾ പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ നിങ്ങളത് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ റിസ്ക് നിങ്ങൾക്കാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എന്തെങ്കിലും ബൈ മിസ്റ്റേക്ക് എന്തെങ്കിലും ഒന്ന് അവർ വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ഒഴിവാക്കണം. ഇത് നമ്മൾ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ്.
മിസ്റ്റേക്ക് നമ്പർ 3, ഇത് നമ്മൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക്. അതായത് ഇവരുടെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സോഷ്യൽ മീഡിയ തന്നെയാണ് ഇവിടുത്തെ ഒരു മെയിൻ ഒരു പ്രശ്നം. അതായത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഭയങ്കര വെറൈറ്റി ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ഇവരെ പല തരത്തിൽ നമ്മൾ പോസ് ചെയ്യിപ്പിക്കുക, സ്റ്റൂളിൻ്റെ മുകളിൽ കയറി നിർത്തിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം ഇവർ എങ്ങാനും വീണ് പോയി കഴിഞ്ഞാൽ അത് ഇവർക്ക് ഹെൽത്തിനാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പം ഇത് പറയുമ്പം എനിക്ക് ലൈഫിൽ നടന്നിട്ടുള്ളൊരു എക്സ്പീരിയൻസ്, ഞാൻ അറിഞ്ഞൊരു എക്സ്പീരിയൻസ് എനിക്ക് ഷെയർ ചെയ്യണം. ഒരു തവണ നമ്മൾ ലിയോ ലാബിൻ്റെ ആരോ ഒരാളെയും കൊണ്ട് നമ്മൾ കൊച്ചിൻ പെറ്റ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ ഒരു ഡോഗും അതിൻ്റെ ഓണറും വന്നു. അപ്പം വന്ന സമയത്ത് ആ പപ്പിയുടെ കൈ ഫ്രാക്ചറായിട്ടാണ് വന്നത്. പക്ഷേ ഫ്രാക്ചറായിട്ട് അത് എന്ത് ചെയ്താലും ശരിയാക്കാൻ പറ്റില്ല. അവരുടെ ആ കൈ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം നമ്മൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറ്റിയത്, എന്ത് പറ്റിയതാണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഈ പപ്പീനെ വാങ്ങി കുറച്ച് നാളായപ്പം ഈ ഓണർ എന്ത് ചെയ്തു, ഒരു സെൽഫി എടുക്കാന്നുള്ള രീതിയിൽ പപ്പീനെ ഇങ്ങനെ ഒരു കയ്യിൽ പിടിച്ചിട്ട് ഒരു കയ്യിൽ ഫോണും പിടിച്ചിട്ട് അവർ സെൽഫി എടുക്കായിരുന്നു. അപ്പോൾ ആ സമയത്ത് പപ്പി എന്ത് ചെയ്തില്ല, അവിടെ സ്ട്രോങ് ആയിട്ട് നിന്നില്ല. പപ്പി ഇങ്ങനെ കുടഞ്ഞങ്ങ് ചാടിപ്പോയി. അങ്ങനെ ചാടിപ്പോയ സമയത്ത് കൈ ഇങ്ങനെ കുത്തി വീണു. പക്ഷേ നമുക്കത് എത്രയായിട്ടും ജോയിൻ ചെയ്യാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് ആ കൈ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യേണ്ടി വന്നു. ഇത് ഞാൻ എൻ്റെ മുന്നിൽ കണ്ടിട്ടുള്ള ഒരു കാഴ്ചയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്കൊരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും ഇവരുടെ ജീവൻ വെച്ചിട്ട് കളിക്കരുത്. അപ്പം ഞാനൊക്കെ ലിയോ ലാവിൻ്റെ ഫോട്ടോസൊക്കെ ഇടുമ്പോൾ ഞാൻ അത്രയും നോക്കി അവർക്ക് കംഫർട്ടബിൾ ആവുന്ന രീതിയിൽ മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ചെയ്യരുത്, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കരുത്. മിസ്റ്റേക്ക് നമ്പർ 4, നമ്മൾ ഇവർക്ക് ബോൺ കൊടുക്കുന്നത്. ഇത് ഞാൻ ചെയ്ത ഒരു മിസ്റ്റേക്കാണ്. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെ ഒരു കാര്യമേ ചെയ്യുന്നില്ല. അതായത് കുക്ക് ചെയ്തിട്ടുള്ള ബോണാണെങ്കിലും കുക്ക് ചെയ്യാത്ത ബോണാണെങ്കിലും നമ്മൾ ഇവർക്ക് രണ്ടും നമ്മൾ കൊടുക്കാൻ പാടില്ല. അപ്പോൾ എൻ്റെ അടുത്തൊക്കെ പല ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ഇപ്പോൾ എൻ്റെ ഡോഗിന് 6 മാസമായി, ഞാൻ ബീഫിൻ്റെ ആ ബോൺ വലിയ ബോൺ വാങ്ങിക്കൊടുക്കട്ടെ, അതാകുമ്പോൾ ഡോഗിന് നല്ല ടൈം പാസ് ആണ് എന്നൊക്കെ പറയാറുണ്ട്. ഈ ബോൺ കഴിക്കുന്നത് കൊണ്ട് നല്ലതുമാണ്, അതേപോലെ തന്നെ ചീത്തയാണ്. നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പല്ല് ക്ലീൻ ആക്കാനും, പിന്നെ ഈ ബോണിൻ്റെ ഈ ബീഫിൻ്റെയും അതേപോലെ ചിക്കൻ്റെയൊക്കെ ബോണിൻ്റെ ഉള്ളിൽ ഒരുപാട് മിനറൽസും പ്രോട്ടീൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിക്കുന്നത് കൊണ്ട് നല്ലതാണ്. പക്ഷേ ഇവർക്കത് ഭയങ്കര ഹാംഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇഞ്ചുറീസ് ഉണ്ടാവാൻ ഇത്രയും വേറൊരു കാര്യം വേണ്ട. അതായത് ഇവർ കുക്ക് ചെയ്തിട്ടുള്ള ബോണാണെങ്കിൽ അവർ കടിക്കുമ്പോൾ അത് പെട്ടെന്ന് കടിച്ചാലും അവരത് ഉള്ളിലേക്ക് വിഴുങ്ങുന്ന സമയത്ത് അവിടെ ആ ഒരു ഷാർപ്പ് എഡ്ജ് കാരണം ഇവരുടെ തൊണ്ട മുറിയാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ചില ഡോഗ്സിന് അത് പ്രോപ്പറായിട്ട് ഡൈജസ്റ്റ് ആവില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ചില ഡോഗ്സിന് ഇത് പ്രോപ്പറായിട്ട് ഇങ്ങനെ ഉള്ളിൽ എത്താണ്ട് വരുമ്പോൾ ഇവിടെ സ്റ്റക്കായിട്ട് നിൽക്കുമ്പോൾ ഇവർക്ക് സഫക്കേഷൻ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ പല ബുദ്ധിമുട്ടുകൾ ഈ ബോൺ കാരണമുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഡോഗ്സിന് ബോൺസ് നമ്മൾ കൊടുക്കരുത്. പിന്നെ ഈ ബോൺ കൊടുക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ മൗത്ത് ഇത്രേ ഉണ്ടാവുള്ളൂ. പക്ഷെ അതിനേക്കാൾ വലിയ ബോണായിരിക്കും ഇവർക്ക് ഇട്ട് കൊടുക്കുന്നത്. കാരണം എന്താ, നമുക്ക് അവരുടെ ബോറടി മാറട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യും, പക്ഷെ പറ്റുണ്ടാവില്ല. അപ്പോൾ അവർ ഉള്ളിലേക്ക് എടുക്കുമ്പോൾ അവർ വിഴുങ്ങുന്ന സമയത്ത് അത്രയും വലിയൊരു ബോൺ ഉള്ളിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കുക, ശ്വാസം മുട്ടലായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ബോൺ അവർക്ക് കൊടുക്കുന്നത് മാക്സിമം ഒഴിവാക്കുക എന്നല്ല, കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. ലിയോ ലാവിക്ക് ഇപ്പോൾ ബോൺസ് കൊടുക്കാറില്ല. അടുത്തൊരു മിസ്റ്റേക്കാണ് ഫിസിക്കൽ പണിഷ്മെൻറ്റ് നമ്മൾ ഇവർക്ക് ചെയ്യുന്നത്. അതായത് നമ്മളൊരു ഡോഗിനെയൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ അവരെ ഒബീഡിയൻ്റ് ആക്കി വെക്കണം. എപ്പോഴും ഡിസിപ്ലിൻ ആയിട്ടുള്ള ഡോഗ്സ് ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളിവരെ ട്രെയിൻ ചെയ്യുമ്പം നമുക്കുള്ള കുഴപ്പം എന്താ, നമുക്ക് ക്ഷമ എന്ന് പറയുന്ന സംഭവം നമുക്കില്ല. അപ്പോൾ 2-3 തവണ ഒന്ന് പറഞ്ഞു നോക്കും, അവരനുസരിച്ചില്ലെങ്കിൽ അടുത്ത തവണ നമ്മൾ എന്ത് ചെയ്യും, ഒരു വടി എടുത്ത് ഇവരെ പേടിപ്പിക്കും. ചില സമയത്ത് ഇവർക്ക് നമ്മൾ നല്ല അടി കൊടുക്കും, ചില സമയത്ത് ഇവരുടെ ചെവിയൊക്കെ നമ്മളിങ്ങനെ തിരിക്കും. ഫിസിക്കൽ പണിഷ്മെൻറ്റ് ചെയ്തതുകൊണ്ട് ഒരിക്കലും ഒരു ഡോഗ് ഒബീഡിയൻ്റ് ആവില്ല, ഒരിക്കലും ഒരു ഡോഗ് ഡിസിപ്ലിൻ ആയിട്ടുള്ള ഡോഗായിട്ട് മാറില്ല. ഇവിടെ അങ്ങനെ ചെയ്യുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 കാര്യങ്ങൾ സംഭവിക്കും. അത് ബ്രീഡിനനുസരിച്ച് മാറും. അതായത് അഗ്രസീവ് ആയിട്ടുള്ള ബ്രീഡാണെങ്കിൽ നമ്മളെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതല്ല ഒരു പാവം ലാബ് പോലത്തെ ഒരു ഡോഗൊക്കെ ആണെങ്കിൽ നമ്മൾ അവരെ അടിക്കുമ്പം അവർക്ക് ഡിപ്രഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ ഒരിക്കലും ഫിസിക്കൽ പണിഷ്മെൻറ്റ് ചെയ്യരുത്. ഫിസിക്കൽ പണിഷ്മെൻറ്റ് ശരിക്കും ഒരു ആനിമൽ അബ്യൂസാണ്. അപ്പം നമ്മളൊരു പെറ്റ് പാരൻ്റ് ആയിരിക്കും ഒരിക്കലും ഇവരോട് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഫിസിക്കൽ പണിഷ്മെൻറ്റ്. ഇനി ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ട്രെയിനറിന് ആവശ്യമുണ്ടെങ്കിൽ മാത്രം
അവർക്ക് ഫിസിക്കൽ പണിഷ്മെൻറ്റ് കൊടുക്കുക, അതും പ്രൊഫഷണൽസിൽ. അല്ലാണ്ട് നമുക്കൊരിക്കലും അത് ചെയ്യാനുള്ള അവകാശമില്ല, നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. അതിന് പകരം നമ്മൾ ചെയ്യേണ്ടത് ഫുഡ് ബേസ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ് ആണ് കൊടുക്കേണ്ടത്. ഫുഡ് ബേസ്ഡ് ട്രെയിനിങ് എന്ന് പറയുന്നത്, അതായത് ഇവരെ നമുക്ക് എന്തെങ്കിലും പഠിപ്പിക്കണമെങ്കിൽ ഇവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള കാര്യം നമ്മുടെ കയ്യിൽ വെക്കുക. അങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇവരോടൊരു കാര്യം പറയുകയാണെങ്കിൽ ഇവർ പെട്ടെന്ന് അനുസരിക്കും. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. ഇവരെ നമ്മൾ നല്ല ദേഷ്യത്തിൽ സിറ്റ് സിറ്റ് എന്ന് പറഞ്ഞ ദേഷ്യത്തിൽ പറയുന്നതാണോ, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ബിസ്ക്കറ്റ് കയ്യിൽ വെച്ചിട്ട് ലിയോ സിറ്റ് എന്ന് പറയുന്നതാണോ? ഏതായിരിക്കും അവർ ഏറ്റവും പെട്ടെന്ന് അനുസരിക്കുക? അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യം കാണിച്ചുകൊണ്ട് പറയുന്നതായിരിക്കും അനുസരിക്കുക. അപ്പം നമ്മൾ ഒരിക്കലും ഫിസിക്കൽ പണിഷ്മെൻറ്റ് ചെയ്യാൻ പാടില്ല. പിന്നെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫിസിക്കൽ പണിഷ്മെൻറ്റ് നമ്മൾ ചെയ്യുമ്പം നമ്മൾ ഇവരെ അടിച്ച് നമുക്ക് ഇവരോടുള്ള ഒരു സ്നേഹം മാറി ഒരു ദേഷ്യമായിട്ട് മാറും. ഇവർക്കാണെങ്കിൽ നമ്മളുമായിട്ടുള്ള ആ ബോണ്ട് അങ്ങോട്ട് മാറും. അപ്പം നമ്മൾ തമ്മിലുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് അവിടെ കുറയും. പകരം നമ്മൾ ഇതേപോലെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഭയങ്കര സ്നേഹത്തോട് കൂടിയിട്ടാണ് ഇവരെ ട്രെയിൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, ഒരു ലൈഫ് ലോങ് ആയിട്ടുള്ള ഒരു ഹാപ്പിനെസ് ആണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഏതാ വേണ്ടതെന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. പിന്നെ നമ്മളിൽ ചില ആൾക്കാർ ചെയ്യുന്ന വേറൊരു മിസ്റ്റേക്കാണ്, ഇവരെ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവരെ അങ്ങ് ഒരു സ്ഥലത്ത് മാത്രമാക്കി അങ്ങ് ഒതുക്കുക. ചിലപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ട് വളർത്തും, ചിലപ്പോൾ കൂട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ട് വളർത്തുക, അല്ലെങ്കിൽ വീടിൻ്റെ ആ ഒരു കോമ്പൗണ്ടിൻ്റെ അപ്പുറത്തേക്കുള്ളൊരു ലോകം ഇവരെ കാണിക്കാതെ നമ്മൾ വെക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. ഇവരെ നമ്മൾ കുറച്ചും കൂടി ഒന്ന് സോഷ്യലൈസ് ചെയ്ത് വേണം വളർത്താനായിട്ട്. അങ്ങനെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മൾ അങ്ങ് ഒരു സ്ഥലത്ത് മാത്രമാക്കി ഒതുക്കുമ്പം ഇവരുടെ ബ്രെയിൻ ഒരിക്കലും ഡെവലപ്ഡ് ആവില്ല. ഒരു ജീവനുള്ള ഒരു സാധനം അവിടെ ഉണ്ട് എന്നുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ചില ഡോഗ്സൊക്കെ ആണെങ്കിൽ ഇപ്പം നമ്മളെ മാത്രം കാണുന്നത്, പെട്ടെന്ന് ഒരാളെ കാണുമ്പോഴത്തേക്കും ഇവർ പെട്ടെന്ന് അഗ്രസീവ് ആവും. അങ്ങനെയാണ് ചില ഡോഗ്സ് ഭയങ്കര അഗ്രസീവായിട്ട് മാറുന്നത്. പിന്നെ ചില ഡോഗ്സ് ഡിപ്രഷനിലേക്ക് പോകും. ഇവർക്ക് വേറെ ഒരു എൻ്റർടൈൻമെൻറ്റും ഇല്ല, വേറെ ഒന്നും അവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. നമ്മളെ ഡോഗ്സിനെ നമ്മൾ കുറച്ചൊന്ന് സോഷ്യലാക്കി വെക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എപ്പോഴും വാക്കിങ്ങിന് കൊണ്ടുപോകണം എന്ന് പറയുന്നത്. വാക്കിംഗ് എന്ന് പറയുന്നത് ഒരു എക്സസൈസ് മാത്രമല്ല, അവരെ നമ്മൾ പുറത്തേക്കൊന്ന് ഇറക്കുമ്പം അവർക്ക് പുതിയ പുതിയ സ്മെല്ലുകൾ കിട്ടും, പുതിയ പുതിയ ആൾക്കാരെ കാണും, പുതിയ വേറെ പെറ്റ്സിനെ കാണും. അപ്പോൾ അങ്ങനെയൊക്കെ കാണുമ്പോൾ ആ സ്മെല്ലുകളും ആ കാര്യങ്ങളൊക്കെ ഇവരുടെ ബ്രെയിനിൽ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ അവരുടെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യാനായിട്ട് അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു സ്ഥലത്ത് മാത്രമാക്കി ഇവരെ ഒതുക്കാൻ പാടില്ല. പിന്നെ ഈ ഒരു മിസ്റ്റേക്കിൽ തന്നെ പറയേണ്ട വേറൊരു മിസ്റ്റേക്കാണ്, ചില ആൾക്കാർ പറയും എൻ്റെ ഡോഗ് എന്താ പറയുക സിംഗിൾ ഓണർ ഡോഗാണെന്ന് പറയും. അങ്ങനെ നമ്മൾ അവരെ ഒരാൾ മാത്രമാക്കി വളർത്തരുത്. അതിപ്പോൾ നമ്മളെ വീട്ടിലിപ്പോൾ 3 ആൾക്കാരുണ്ടെങ്കിൽ അതിൽ ഒരാൾ മാത്രം നമ്മളെ ഡോഗുമായിട്ട് ഇടപെടരുത്, നമ്മളെല്ലാവരുമായിട്ട് ഡോഗ് ഇടപെടണം. അത് ഇവിടെ ഉണ്ടായ ഒരു മിസ്റ്റേക്കാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ലിയോ എന്ന് പറയുന്നത് രോഹിത്തുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡാണ്. അപ്പം രോഹിത്ത് ഭക്ഷണം കൊടുത്താലേ ലിയോ ഫുഡ് കഴിക്കുള്ളൂ, രോഹിത്ത് പുറത്ത് പോയി കഴിഞ്ഞാൽ ലിയോ ഫുഡ് കഴിക്കാണ്ടിരിക്കുക, ഇങ്ങനൊരു പരിപാടി ഇവിടെ ഉണ്ടായിരുന്നു. അതിപ്പം നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. അത് പതുക്കെയാണ് സ്റ്റോപ്പ് ചെയ്ത് വന്നത്. ഇപ്പം രോഹിത്ത് ഇല്ലെങ്കിലും ലിയോ ഫുഡൊക്കെ കഴിച്ച് തുടങ്ങും, നമ്മളുമായിട്ട് കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഒരു ബോണ്ടൊക്കെ ആയി വന്നു. പക്ഷേ അല്ലെങ്കിൽ രോഹിത്ത് പോകുമ്പോഴത്തേക്ക് ലിയോ ഭയങ്കരമായിട്ട് ഡിപ്രഷനിലേക്ക് പോകുമായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റിയെടുത്തു. അതുകൊണ്ട് ഒരിക്കലും സിംഗിൾ ഓണറായിട്ടുള്ള ഒരു ഡോഗാക്കി നമ്മളെ ഡോഗിനെ മാറ്റരുത്. വീട്ടിനുള്ളിലുള്ള എല്ലാവരുമായിട്ട് ഡോഗിനായിട്ട് ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ നമ്മൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് ഇത്, ഇവരുടെ ഈ കോളർ കണ്ടോ, ഇത് വെറുതെ നമ്മളൊരു കോളർ വാങ്ങി അങ്ങ് ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല. ഇവരുടെ നെക്കിൻ്റെ ആ ഒരു സൈസ് അല്ലെങ്കിൽ നമ്മുടെ ബ്രീഡ് എന്താണ് അതിൻ്റെ ക്യാരക്ടർ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളൊരു ബെസ്റ്റ് കോളർ വേണം ഇവർക്ക് സെലക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഏതാണ് ബെസ്റ്റ് കോളർ, ഇന്ന ബ്രീഡിന് ഏത് കോളറാണ് നല്ലത്, അതിൻ്റെയൊക്കെ ഉള്ളൊരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. ഞാനത് ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കത് ഷൂട്ട് ചെയ്യാനുള്ള ഒരു ടൈമും കൂടി തന്നാൽ മതി. അപ്പോൾ ഞാൻ ആ വീഡിയോ എത്രയും പെട്ടെന്ന് ഇടാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. വേറൊരു മിസ്റ്റേക്കാണ് യെല്ലിങ്, അതായത് നമ്മൾ ഇവരോട് ദേഷ്യത്തിൽ സംസാരിക്കുന്നത്. അതും ഈ ഫിസിക്കൽ പണിഷ്മെൻറ്റ് പോലെ തന്നെ നമ്മളും ഇവരും തമ്മിലുള്ള ആ ഒരു ബോണ്ട് ബ്രേക്ക് ചെയ്യാനായിട്ട് കാരണമാവുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ ഇവരോട് ദേഷ്യത്തിൽ ഇങ്ങനെ ഒരു എന്താ പറയുക അടിച്ചമർത്തിക്കൊണ്ട് സംസാരിക്കാതെ നമ്മൾ സ്നേഹത്തിൽ വേണം നമ്മുടെ പെറ്റ്സിനോട് സംസാരിക്കാൻ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കുട്ടീനെ എങ്ങനെയാണോ എടുത്ത് വളർത്തുന്നത് അതേപോലെ വേണം ഇവരെ നമ്മൾ നോക്കാനായിട്ട്. അത്രമാത്രം ഇവർക്ക് അത് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കും. ഡിപ്രഷനാണ് ഇതിൻ്റെയൊക്കെ ഒരു മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്കൊന്നും പോവാണ്ടിരിക്കാൻ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. അടുത്തൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്
വാക്സിനേഷൻ. ഇപ്പം നമ്മൾ വാക്സിനേഷൻ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് കരുതാത്ത ഒരുപാട് ഡോഗ് പാരൻസ് ഇപ്പോഴും നമുക്കിടയിലുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. വാക്സിനേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഒരു വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നെക്സ്റ്റ് എപ്പോഴാണെന്ന് നോക്കിയിട്ട് അത് കറക്റ്റായിട്ട് നമ്മൾ ചെയ്യണം. പിന്നെ ഈ വാക്സിനേഷൻ തന്നെ പറയുമ്പം എടുത്തു പറയേണ്ട വേറൊരു കാര്യം, ഈ പപ്പീസിനെ നമ്മൾ ഒരിക്കലും വലിയ ഡോഗ്സിൻ്റെ അടുത്ത് അല്ലെങ്കിൽ പുറത്തേക്ക് നമ്മൾ പെട്ടെന്ന് ഇറക്കരുത്. അങ്ങനെ ഇറക്കരുതെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ അവരുടെ വാക്സിനേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് അവർക്ക് അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ പാർവോ വൈറസ് പോലത്തെ അസുഖങ്ങളൊക്കെ പപ്പീസിന് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവരെ പുറത്തിറക്കുന്നത്, വാക്കിങ്ങിന് കൊണ്ടുപോവുക, അങ്ങനെയൊന്നും നമ്മൾ പപ്പീസിന് ഒരിക്കലും ചെയ്യരുത്. അവരുടെ വാക്സിനേഷൻ കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ നമ്മൾ വേറൊരു ഡോഗായിട്ടോ അല്ലെങ്കിൽ പുറത്തേക്ക് ഇറക്കാനോ ഒക്കെ ശ്രമിക്കാവുള്ളൂ. അത് എല്ലാവരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് ആയതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത്. പിന്നെ വേറൊരു മിസ്റ്റേക്കാണ് ഈ ഫുഡ് കൊടുക്കുന്നത്. അതായത് ഇപ്പം നമ്മൾ ഇന്നൊരു ഫുഡ് കൊടുക്കും, നാളെ വേറൊരു ഫുഡിൻ്റെ സാമ്പിൾ എടുത്ത് നോക്കിയിട്ട് നാളെ അത് കൊടുക്കും, അല്ലെങ്കിൽ ഒരു മാസം ഒരു ഫുഡ് കൊടുത്തിട്ട് അടുത്ത മാസം അടുത്ത ഫുഡിലേക്ക് മാറും. അങ്ങനെ ചെയ്യുന്നത് ഇവരുടെ ഹെൽത്തിന് പ്രശ്നം ഉണ്ടാക്കും. അതായത് ഇവർക്ക് പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ ശരിയാവില്ല. കാരണം അവരൊരു ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അവർ ആ ഫുഡുമായിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വരികയായിരിക്കും. അപ്പോഴായിരിക്കും നമ്മൾ പെട്ടെന്ന് ഫുഡ് മാറ്റുന്നത്. അപ്പോൾ അത് വീണ്ടും അവർക്ക് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും ഫുഡ് മാറ്റുന്നുണ്ടെങ്കിൽ നമ്മളത് പതിയെ അതായത് നമ്മൾ ഓൾറെഡി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഫുഡിലേക്ക് കുറച്ച് പുതിയ ഫുഡ് മിക്സ് ചെയ്തിട്ട് അത് കൊടുത്ത് അതുമായിട്ട് അവർ അഡ്ജസ്റ്റ് ആയി എന്ന് തോന്നുമ്പോൾ മാത്രമേ നമ്മൾ ആ പഴയ ഫുഡ് മാറ്റിയിട്ട് പുതിയ ഫുഡിലേക്ക് മാറാവുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യേണ്ട വേറൊരു വളരെ ചെയ്യാത്ത ഒരു കാര്യമാണ് ഇവരുടെ ഹെൽത്ത് ചെക്കപ്പ്. അതായത് അതിപ്പോൾ എല്ലാ മാസവും ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാൻ എല്ലാവർക്കും പറ്റണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ഒരു 6 months കൂടുമ്പോഴെങ്കിലും ഇവരുടെ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം ഇവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവർക്ക് വാ തുറന്ന് പറയാനുള്ളൊരു കഴിവ് ദൈവം കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ ചെക്കപ്പ് ചെയ്യുന്നതിലൂടെ മാത്രമേ നമുക്കത് മനസ്സിലാവും ഇവരുടെ ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ 6 months കൂടുമ്പോൾ ഒരു ചെക്കപ്പ് ചെയ്യുക. അതും ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ഇയർലി വൺസ് എങ്കിലും ഒരു ചെക്കപ്പ് നിങ്ങൾ ചെയ്ത് നോക്കണം. എന്നാൽ മാത്രമേ ഇവരെ നമുക്ക് ഹെൽത്തി ആക്കി വെക്കാനായിട്ട് പറ്റുള്ളൂ. അതേപോലെ നമ്മൾ ചെയ്യുന്ന വേറൊരു മിസ്റ്റേക്കാണ് നല്ല ചൂട് സമയം അല്ലെങ്കിൽ വെയിലൊക്കെ ഉള്ള സമയത്ത് ഇവരെ പുറത്ത് ഒരുപാട് സമയം കെട്ടിവെക്കുന്നത്. അങ്ങനെ കെട്ടിവെക്കുന്നത് കാരണം സൺസ്ട്രോക്സ് ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതും എനിക്കൊരു സ്റ്റോറി നിങ്ങളോട് പറയാനുണ്ട്. ഇത് ലിയോ ലാവിയുടെ ട്രെയിനർ എനിക്ക് പറഞ്ഞു തന്ന കാര്യമാണ്. ആ സമയത്തൊന്നും നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ എനിക്കിങ്ങനെ പറഞ്ഞു തന്നതാണ്. ഒരു ബോക്സറിന് അതിൻ്റെ ഓണർ ഇങ്ങനെ ഗേറ്റിൻ്റെ അവിടെ കെട്ടിയിരിക്കുകയായിരുന്നു. നല്ല ചൂടുകാലമായിരുന്നു. അപ്പോൾ സമയം ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച ആ ഒരു 1 മണി 2 മണി സമയത്താണ്. പിന്നെ ഇയാൾ മാറ്റി കെട്ടാനായിട്ട് ഈ ഓണർ മറന്നു. ഇയാൾ എന്തോ ഫോൺ ചെയ്ത് അങ്ങനെ പോയി അയാൾ റിലാക്സ് ചെയ്യാൻ പോയി. പിന്നെ വൈകുന്നേരം വന്ന് നോക്കുമ്പം കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഹീറ്റ് സ്ട്രോക്ക് കാരണം അതിന് ഒരു ഇതുമില്ലാണ്ട് അത് മരിച്ചുപോയി. അപ്പോൾ ഈ ബോക്സർ, പോമറേനിയൻ, അതേപോലെ പഗ് ഇങ്ങനത്തെ ബ്രീഡ്സിനൊക്കെ നാരോ ആയിട്ടുള്ള നേസൽ പാസേജ് ആണുള്ളത്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഹീറ്റ് സ്ട്രോക്സ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാ ഡോഗ്സിനും ഹീറ്റ് സ്ട്രോക്സ് ഉണ്ടാവും. അതായത് കൂടുതൽ സമയം സൺലൈറ്റിൽ നിൽക്കുമ്പോൾ അവർക്ക് നല്ലപോലെ ഡീഹൈഡ്രേഷൻ ഉണ്ടാവും. ഡീഹൈഡ്രേഷൻ കാരണമാണ് ഈ ഡെത്തിലോട്ട് ഇത് പോകുന്നത്. അപ്പോൾ അത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ആ ഓരോ ക്ലൈമറ്റിനനുസരിച്ച് നമ്മൾ ഇവർ ടേക്ക് കെയർ ചെയ്യേണ്ട വിധം വേറെയാണ്. അതായത് സമ്മർ കെയർ അല്ല നമ്മൾ ഈ വിൻ്റർ സീസണിൽ ചെയ്യേണ്ടത്. അപ്പോൾ രണ്ടും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഓരോ സമയത്ത് ഇവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ അതേപോലെ ചെയ്തു കൊടുക്കണം. ചൂടുകാലമൊക്കെ ആണെങ്കിൽ ഫാൻ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ എപ്പോഴും വെള്ളം അവരെ കുടിപ്പിച്ചുകൊണ്ടിരിക്കുക. ഡീഹൈഡ്രേഷൻ സംഭവിക്കാതെ ശ്രദ്ധിക്കണം. അപ്പോൾ എന്തായാലും നിങ്ങൾക്കറിയാം ഇനി ചൂടുകാലം വരാൻ പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെയുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾ നല്ലപോലെ ഇവരെ ഹെൽത്തി ആക്കി വെക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളെല്ലാവരും കോമൺ ആയിട്ട് ചെയ്യുന്ന മിസ്റ്റേക്സുകൾ. അപ്പം ഇനിയും നോക്കുകയാണെങ്കിൽ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷേ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് മിസ്റ്റേക്സുകളാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്തത്. അപ്പം നിങ്ങളും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളും ആലോചിച്ച് നോക്കുക, ഇതിൽ എന്തൊക്കെ മിസ്റ്റേക്സുകൾ ഞാൻ എൻ്റെ പെറ്റിനോട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യുക. അങ്ങനെ നമ്മളൊരു നല്ല ഒരു ഡോഗ് പാരൻ്റായിട്ട് അവർക്ക്
ഏറ്റവും അടുത്ത ഒരു ഫ്രണ്ടായിട്ട് മാറാനായിട്ട് നമ്മളെല്ലാവരും ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ്. അതേപോലെ തന്നെ ഒന്നുകൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ സപ്പോർട്ടിനും നിങ്ങളുടെ സ്നേഹത്തിനും ഒരുപാട് നന്ദി. നമ്മൾ 10K ഫാമിലി ആയിട്ട് മാറിയിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ തന്നെ യൂട്യൂബിലും. അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും ഒരു വലിയ താങ്ക് യു സോ മച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ള ഡോഗ് പാരൻസിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഇനിയും നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.